ന്യൂസ് ടൈംസ് മറ്റൊരു വാർത്തയിലേക്ക്. കൊച്ചിയിലെ ഗുണ്ടാ മീറ്റപ്പിൽ നിർണായക വെളിപ്പെടുത്തലുമായി. മീറ്റപ്പ് സംഘടിപ്പിച്ച കേസിലെ പ്രതി ആഷ്ലിൻ മെൽബൺ. പി ആർ ഏജൻസിയാണ് മരടിൽ ഗുണ്ടകളെ എത്തിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നാണ് ആഷ്ലിൻ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞത്. മരടിൽ തുടങ്ങിയത് ഗുണ്ടാ ഓഫീസല്ല, സിനിമാ നിർമ്മാണ കമ്പനിയാണ്. തനിക്ക് ഗുണ്ടാ പ്രവർത്തനം ഇല്ല. ഒരു പി ആർ ഏജൻസിയാണ് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത്. അവയിൽ കൊടുത്തിരിക്കുന്നത് തെറ്റായ വിവരങ്ങൾ ആണ് എന്നും ആഷ്ലിൻ ബെൽമൻ പ്രതികരിച്ചു. ഇതാണ് നമ്മൾ ഇത്രയും നാൾ തേടി നടന്ന ആഷ്ലിൻ ബെൽമൻ. ആഷ്ലിൻ ബെൽമൻ യഥാർത്ഥത്തിൽ ആരാണ്? ഞാനൊരു സാധാരണ മനുഷ്യനാ, അല്ലാതെ ഗുണ്ടയോ അവർ പറയുന്ന പോലെ അതൊരു വ്യക്തിയല്ല. ഈ കൊച്ചിയിൽ എന്തിനാണ് ആഷ്ലിൻ ബെൽമൻ വി ഐ പി ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു ഓഫീസ് തുറന്നത്? ഞാന് നേരത്തെ ഒരുപാട് പൊലീസറല്ല, പൊലീസ് കാർക്ക് കുറച്ച് ഞാൻ ഫിനാൻസുമായിട്ട് കുറച്ച് അങ്ങനെ ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ സ്വന്തമായിട്ട് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ അത് ഗുണ്ട ഓഫീസാണോ അതോ സിനിമ പ്രൊഡക്ഷൻ ഹൗസാണോ? അല്ല, ഗുണ്ട ഓഫീസൊന്നുമില്ല. അത് അങ്ങനെ ഞാൻ ഈ ഗുണ്ട എന്നുള്ള ആൾക്കാരെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ഇതൊക്കെ നടന്നാണ് തീരുന്നത്. ഞാൻ അവിടെ ഈ സമയത്ത് അവിടെ ഹോട്ടലിൽ വന്നപ്പോഴും ഈ സമയത്തൊന്നും ഞാൻ അവിടെ ഇല്ല. ഞാൻ അവിടെ സ്ഥലത്തെ വന്നിട്ടില്ല. ഞാൻ 4 മണിക്ക് ആ സമയം പറഞ്ഞു. ഞാൻ അതിനുശേഷം വന്നപ്പോഴാണ് ഇവിടെ ഇത്രയും പോലീസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടത്. പോലീസ് പറഞ്ഞു ഗുണ്ടാ മീറ്റപ്പിൽ ഏതാനും ഗുണ്ടകളെ പിടിച്ചായിരുന്നു, 10-10 ഗുണ്ടകളെ പിടിച്ചു. അത് ആഷ്ലിൻ ബെൽമന്റെ അറിവില്ലാതെ എങ്ങനെയാണ് അങ്ങനെ ഒരു ഗുണ്ടാ മീറ്റപ്പ്? അവർ ഗുണ്ടായസമോ ഗുണ്ടായസോ ഉള്ള ആൾക്കാരൊന്നല്ല പിടിച്ചത്, നോർമലായിട്ട് അവിടെ അറ്റൻഡ് ചെയ്യാവുന്ന ആൾക്കാരാണ്. ആഷ്ലിൻ ബെൽമനാണോ ക്ഷണിച്ചു വരുത്തതാണോ അവരെ? അല്ല, ഈ പിടിച്ച ആൾക്കാർ വെച്ചാൽ അവിടെ ആൾറെഡി എനിക്കവിടെ ഇന്റീരിയർ വർക്ക് ചെയ്യാൻ വന്ന ആൾക്കാരാണ്, അല്ല ഗസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ആരും അങ്ങനെ പിടിച്ചിട്ടില്ല. ആഷ്ലിൻ ബെൽമനെ ബന്ധപ്പെട്ടത് കൊച്ചി വന്ന ഓഫീസ് തുടങ്ങാൻ പറഞ്ഞ് ബന്ധപ്പെട്ടതാരാണ്? പല രീതിയിലുള്ള ഗുണ്ടായസ ആൾക്കാരാണ്. ഗുണ്ടായസ ആൾക്കാരാണ്? അത് ഏത് ഗുണ്ടകള്? പെരുമ്പാവൂർ അനസൊക്കെ ഉണ്ട്? അല്ല, അനസൊന്നുമില്ല. അനസ് എനിക്ക് ആരും സത്യമായിട്ട് അറിയത്തില്ല. ഞാൻ അവിടെ എന്നെ ഒരു ഓപ്പണിങ്ങിന് വേണ്ടിയിട്ട് ഗസ്റ്റ് ആയിട്ട് ക്ഷണിച്ചായിരുന്നു. ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് സാർ, ഇത്രയും മില്യൺസ് ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ച് ക്ഷണിച്ചു. ദുബായിലെ കമ്പനിയുടെ ഉദ്ഘാടനത്തിന്, പെരുമ്പാവൂർ അനസിന്റെ കമ്പനിയുടെ ഉദ്ഘാടനം. എനിക്ക് അവിടെ പോയിട്ട് എനിക്കറിയാം ഇതാണ് അനസ് എന്നുള്ള പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ എനിക്ക് അനസ് ആയിരുന്നു, എനിക്ക് എൻ്റെ തമിഴ്നാടാണ്, എനിക്ക് ഇതിൻ്റെ ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ലായിരുന്നു. എൻ്റെ എല്ലാ ഇൻസ്റ്റാഗ്രാം തൊട്ട് ഫേസ്ബുക്ക് A to Z എല്ലാ കാര്യങ്ങളും വേറെ ആൾക്കാരുടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്യാനായിട്ട് ഇൻസ്റ്റാഗ്രാം ഞാൻ യൂസ് ചെയ്യത്തില്ല. ഫുൾ ആൻഡ് ഫുൾ യൂസ് ചെയ്യുന്നത് എൻ്റെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ പേയ്മെൻറ്റ് കൊടുത്ത് വെച്ചിരിക്കുകയാണ് ആൾക്കാരെ. ഏജൻസിക്ക് കൊടുത്തേക്കുവാണ്, ഏജൻസി ആയിട്ട് ഫുള്ള് ചെയ്യുന്നതാണ്. അവരാണ് എൻ്റെ A to Z സോഷ്യൽ മീഡിയ അവർക്ക് മെയിൻ. അപ്പോൾ ഇതിൽ വരുമ്പോൾ ഒരു കാര്യം ഞാൻ യൂസ് ചെയ്യണില്ല, എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് ഓരോ ആൾക്കാർ പറഞ്ഞു. അങ്ങനെ ഞാൻ അവർക്ക് പേയ്മെൻറ്റ് കൊടുത്ത് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഇതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഈ പ്രൊഫൈലൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. മനുഷ്യനാണ്, ആ രീതിക്ക് അങ്ങനെ ജീവിച്ചു പോയി നല്ല രീതിയിൽ അങ്ങനെ വളർന്നു വരാൻ സമയത്ത് എല്ലാവരും കൂടെ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ. തമിഴ്നാട്ടിലെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ വൈസ് പ്രസിഡന്റ് ആണ് ആഷ്ലിൻ ബെൽമൻ എന്നാണ് മറ്റൊരു അടുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതെ സാർ, അത് ഞാൻ ആക്ച്വലി ഹ്യൂമൻ റൈറ്റ്സിന്റെ കൗൺസിലാണ്, കമ്മീഷനല്ല. അതും നിങ്ങൾ പറഞ്ഞ പോലത്തെ ഇത് നിങ്ങൾ എനിക്ക് ന്യൂസിലിട്ടപ്പോഴാണ് ഞാൻ കണ്ടത്. ഇത് ആരും ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്ന് എനിക്കറിയത്തില്ല. ഈ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഗൂഗിള്, നിങ്ങൾ പറഞ്ഞ IMDB ഇതൊന്നും ഞാൻ എനിക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല, കണ്ടിട്ടില്ല. നിങ്ങൾ ഓരോന്ന് കാണിക്കുമ്പോഴാണ് ഞാൻ പറയുന്നത്. ഏജൻസി താങ്കളെ കബളിപ്പിച്ചതായിരുന്നു? ഇപ്പൊ ഏജൻസി കൺഫേം ആയിട്ട് ചെയ്തതാണ് എനിക്ക്. താങ്കളുടെ അറിവില്ലാതെയാണ് ഇതൊക്കെ ഇങ്ങനെ ഇല്ലാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്.